हलो फ्रेंड्स केरला क्लासिन्टे वीडियो स्वागत इन सत्यम पर वाचेस सब्सक्राइबर्स वेट गिफ्ट अभी वाहन लेलते वीडियो नाम कुरेकाली पे चोदी कुरे टाइप वाहन पलर आवश्यक मैक्सिमम वे कुछ ची वे वी किटो किटोद एंक्वयरी वरुद संभव अगर या कलर कुरने वे वे संभव नाम वीडियो का वे अंगमाली अड़ कुटी अड़ श्रीराम ऑटोमा नापेल लेलम अगर नापेल लेलमे कम श्रीराम ऑटोमा पत्म वार्षिक ऑल इंडिया ब्रांच पत्म वार्षिक अबंधी ऐसे नूरो वाहन ना लेलम और पक्षे दूर स्थल वीडियो का चल पे विदेश वीडियो का चलो इन पे पेटा पकड़म चौदह निर्णय पेड़ एल आय्चों शनिया दिवस अवड़े लेलम अब निर्दू पा अड़े तीर्च पकड़ा इन मक्सीम पकड़ा नोक नाला पत् मंड मूं अवड़े मेटी रजिस्ट्रेशन फीस अटक नूटे अटकना पुमे लेल पकड़ा पत्ती तुम्हे अटकना लेल पकड़ा पेट अब बैचा वे काश रीफंडी अब रुपए वाहन अवड़े फिनासी क्यों अरेंगे एल सज्जीरण सौकर्यरुम अब वाहन या नोकिया पे चौदह मार्केट कुरा वाहन वे कुछ कड़क वे कूड़ल को पशे नाम वाहन मेड़ो मक्सीम कुछ कल नोक अगर नोक या नोक पल वाहन वे चो नुमे वीडियो वे वाले कुरने वे पल वाहन कहो बै चास्तर डीलर आनेता गापिलेट निकटे अब नमक वे का अब ओके फ्रेंड्स नाम निका अंगमाली अड़ करकुटी श्रीराम ऑटोमा नाम इवे ना पता वार्षिकोबंधी और वाली लेलम इोटू वरा वी पर नमें अंगमाली अड़ करकुटी अटलस् कन्वेंशन सेंटर जस्ट ऑपोसिट वी वर अल कुछ राइट कैं वर अब आरुम चोदा मे या वीडियो ता लिंक या कल इवे ग्रौल नाला लेलती वाहन निर्ती अब कुछ वाहन लेलू कुछ वाहन अड़ते ई एल आय्चों शनिया लेलम अवेट कुछ वाहन अल्प वाई वो नमुक इन ना लेलती वाहन नोक आदमी ना नोक नमुक दी का कमेर्ष्यल वाहन मुंबल निका एल वाहन ना लेलती इंटेल चल वाहन लेल अप्रूवल अब वर दिवस लेलम को अब निप नोकी मनसा ई फ्रेंड कई वाहन कमेर्ष्यल वाहन को चोदा कूड़ी वाहन प्रत्येक पालि सप्ले क्यों वेट अब बोलोरो पिकअप टाटा एस अगले एल क्यों एल वाहन नाम डीटेल ऋव्यू चाहे अधिक समय अब नमक चलवा अब नाम पर ऑटोरीक्ष सी एन जी अलग डीसल वाहन इनको अलग चल वाहन या चल अप्रूवल आईटू चल अप्रूवल वो पशे वर दिवस वर आय्चे लेलम अब लेलती वाहन वरिद्ध पलर्क वाहन कहूँ पलर्क संशय इतने वाहन वन इन पलू बैंक फिनासी पड़ी अब वाहन को लेलम ऑप्शन इवर बारे क्यों अरेंगे ई नंबर बंधपाल नि वे पार्क सैलो निर्ती सेलो ऑप्शन अरेंगे एल आय्चे अब एल शनिया इवे लेलम स्विफ्ट अब पोलो बेलानो अगले एलातर वाहन नमक नोकिया साधी तुटपल ओमिनी इको रिट्स फिगो अल्टो 800 इन्हें एला वाहन नमुक नोकिया साधी एला नोडल वे नोकब नमुक वाले कुरने वे मार्केट वे कुने वे नमु वे चौदह नमुक साधे ई कहान ना लेलती कंफेम वाहन अब नंबर कहाना या पेट वीडियो चयनपर पल पल वाहन नंबर पलू नंबर वरुद अब कट्टा पेटा एक्सीक्यूटीवसूम तेरह नमुक पेट इन नम्बर का एला वाहन और वाहन ना लेलती अलग वाहन वर दिवस वन इलम पाई नोकी मन एल वाहन ना नोकीत्र वाली अपागत क्यों नमु फील मॉडल स्विफ्ट आने अब तुट अड़क क्यों वाले वृत्ति नमक क्यों नेगटीवस वे नोकी कल वेट उ वाहन
അതുപോലെ തന്നെ എന്നോട് എപ്പോഴും എൻക്വയറി വരാറുള്ള വാഹനമാണ് കൊമേഴ്ഷ്യൽ വാഹനങ്ങളിൽ ടിപ്പർ ഉണ്ടോയെന്നുള്ളത്. ടിപ്പർ അതായത് ഇതിൻ്റെ അടുത്തൊരു നിസാന കിടക്കുന്നൊക്കെ നാളെ ലേലത്തിന് വേണ്ടിയിട്ട് ആയിട്ടുള്ള വാഹനങ്ങളാണ്. ഫുൾ കവർ ബോഡി എയ്ച്ചർ വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ എന്നോട് ഇന്നലെ ഒരു കസ്റ്റമർ കൂടി വിളിച്ചപ്പോൾ ചോദിച്ചിരുന്നു ഈ വാഹനങ്ങളെല്ലാം ആയിട്ടുള്ളതാണ്, നാളെ ലേലത്തിന് വരുന്നതാണ്. ഈ വണ്ടിക്കൊന്നും യാതൊരു വിധത്തിലെ പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ നോക്കിയിട്ട് കാണുന്നില്ല. നല്ലൊരു ക്വാളിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫോക്സ് വാഗൻ്റെ വെൻഡോ, സ്വിഫ്റ്റ്, റിച്ച് ഈ മൂന്ന് വണ്ടികൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പുണ്ടോ, ഇയോണ്, ഓൾഡ് മോഡൽ വാഗനർ, ഈ സ്വിഫ്റ്റ്, അതുപോലെ തന്നെ വിസ്ത എല്ലാം നാളെ ലേലത്തിന് വരുന്നതാണ്. നാനോ കാർ ചെറിയ വില ചോദിക്കുന്നുള്ളൂ കേട്ടോ, പത്ത് ചെറിയ റേറ്റിലാണ്. മാർക്കറ്റിൽ അല്ലെങ്കിൽ ഒത്തിരി താത്തിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ വില ചോദിച്ചാൽ പറയാൻ പറ്റിയത്. അതുപോലെ തന്നെ ഈ ഹോണ്ട സിറ്റി, അതുപോലെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന സ്കെള, ടാറ്റ ആരിയ എല്ലാം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ്. നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീഡിയോ ലെങ്ത്ത് എനിക്ക് തോന്നുന്നു 2 മണിക്കൂറോ 3 മണിക്കൂറോ കിടക്കുന്നു തോന്നുന്നു. അതുപോലെയുള്ള ഇതുണ്ട് നമ്മൾ വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ഞാൻ റിവ്യൂ ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമ്പോഴേക്കും ഒത്തിരി അധികം സമയമെടുക്കും. അതുപോലെ തന്നെ ഈ സൈലോ ആണെങ്കിൽ ഇന്നോവ സ്വിഫ്റ്റ്, അതുപോലെ തന്നെ തൊട്ടടുത്ത് നമുക്കൊരു ടാക്സി സ്വിഫ്റ്റ് ഡിസയർ കിടക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് എനിക്ക് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ കാര്യമായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല വണ്ടിയിൽ. കോളിസ് സ്കോർപ്പിയോ, ഇത് നമ്മളോട് എപ്പോഴും എൻക്വയറി വരുന്ന വാഹനമാണ്. തൊട്ടടുത്തൊരു ഇന്നോവ ടാക്സിയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കുറച്ച് വലിയ വാഹനങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ട്രാവലർ എന്നോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു, പാസഞ്ചർ. പൊതുവേ ഞാൻ ട്രാവലറിൻ്റെ വീഡിയോ ചെയ്യാത്തത് ഒത്തിരിയധികം അധികം പേര് പറയുന്നതും വണ്ടിക്ക് ഒരുപാട് വിലയാണ്. ഇപ്പോൾ മാർക്കറ്റ് വില കുറച്ച് ഡള്ളായി നിൽക്കുന്നൊരു സമയമാണ് ട്രാവലറിന്. നമുക്ക് ഇവിടെ വന്നപ്പോൾ വളരെയധികം നമ്മൾ വിചാരിച്ചൊരു വിലയിലേക്കൊക്കെ വണ്ടികൾ കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല വർക്കെടുത്ത് നല്ല ക്വാളിറ്റിയുള്ള വർക്കുള്ള വാഹനങ്ങളാണ് ഈ കിടക്കുന്നതൊക്കെ. അതുപോലെ തന്നെ ട്രാവലർ ഗുഡ്സ് വാഹനം ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ ഈ ഗുഡ്സ് വാഹനം? ഇന്നലെ എന്നെ രാവിലെ ഒരാൾ വിളിച്ചിരുന്നു, കണ്ണൂരിൽ നിന്നിട്ടാണ്. ആൾ ചോദിച്ചിരുന്നു ട്രാവലർ ഗുഡ്സ് വാഹനം കിട്ടാണ്ടോന്നുള്ളത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ലേലത്തിൽ പങ്കെടുത്തത് ചെറിയ വിലയ്ക്ക് തന്നെ കിട്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഈ XUV എൻഡോവർ ഒക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ തന്നെയാണ്. എവിടെയും തന്നെ നമുക്ക് അതിന് അപാകതയൊന്നും പറയാനില്ല. എന്നാലും ചെറിയ ലെവലിൽ 1-2 കാര്യങ്ങൾ, അതിപ്പോൾ എന്തായാലും നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്ത് നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാശ് ഇറക്കേണ്ടായിട്ട് വരും. അങ്ങനെ വരുന്ന ചെറിയ 1-2 കാര്യങ്ങളുള്ളൂ. അതുപോലെ തന്നെ ഈ പെസാറ്റൊക്കെ കിടക്കുന്ന നല്ല അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. അപ്പം ഇങ്ങനെ നിർത്തിയിട്ടിട്ട് പൊടിയൊക്കെ അതിൻ്റെ ഒരു ചെറിയ നെഗറ്റീവ് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഒന്ന് കഴുകി തുടച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയിട്ടും ഏതെങ്കിലും ഡീലേഴ്സിനാണെങ്കിലും ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോയി മറിക്കാൻ ഒരു ഡീലർ ഗ്യാപ്പ് റൈറ്റ് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇതൊക്കെ നാളെ ലേലത്തിന് വേണ്ടിയിട്ട് അവർ മാറ്റിയിട്ടതാണ്. അതിപ്പോൾ ഇങ്ങനെ അവർ നമ്പർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അതിൻ്റെ ഇടയിൽ അവരെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഈ വാഹനങ്ങളൊക്കെ നാളത്തെ ലേലത്തിന് വേണ്ടിയിട്ട് വരുന്നത് തന്നെയാണ്. എല്ലാവരും അതിന് വേണ്ടി ഇപ്പോൾ ഇങ്ങനെ പാർക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞല്ലോ. എല്ലാ തരം വാഹനങ്ങളും, അതായത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തരം വാഹനങ്ങളും ഇവിടെ കിടക്കുന്നുണ്ട്. നാനോകാർ മുതൽ എനിക്ക് തോന്നുന്നു അവിടെ ഒരു ലക്ഷറി കാർ വരെ ഞാൻ കണ്ടു. അതായത് ഉണ്ടോ ഇല്ലെന്ന് അറിയാത്തതുകൊണ്ട് ഒരു കൺഫർമേഷൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അതിൻ്റെതായിട്ടൊരു പ്രീമിയം കാർസിന്റെ വീഡിയോ ചെയ്യുന്നത്. ബാക്കി നിങ്ങൾ ഇന്നിപ്പോ നമ്മുടെ വീഡിയോയിൽ കണ്ട ഒരുതുള്ള വാഹനങ്ങളെല്ലാം നമുക്ക് ലേലത്തിൽ വരുന്നതാണ്. ബൈ ചാൻസ് നിങ്ങൾക്ക് ഈ ആഴ്ച പങ്കെടുക്കാൻ, നാളത്തെ ലേലത്തിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. അടുത്ത ആഴ്ചയും അടുത്ത ശനിയാഴ്ചയും അവിടെ ലേലം നടക്കുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചകളും അവിടെ ലേലം ഉണ്ടാവും. ബൈ ചാൻസ് എന്തെങ്കിലും ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഹോളിഡേസ് വരുമ്പോൾ മാത്രമേ അവിടെ ലേലം വരാതെ ഇരിക്കുകയുള്ളൂ. അല്ലാത്ത ടൈമിലൊക്കെ നിങ്ങൾക്ക് അവിടെ വന്ന ലേലത്തിൽ വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അത് വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെ, അത് ഫിനാൻസ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തന്നെ. പിന്നെ പലർക്കും ഒരു സംശയമാണ് ഇതിനകത്തൊക്കെ എങ്ങനെയാണ് ഇത്രയധികം വാഹനങ്ങൾ വരുന്നത്. ഇവർ പല ബാങ്കുകളിൽ വരുന്ന വാഹനങ്ങൾ, അതായത് ബാങ്കിലൊക്കെ ഫിനാൻസ് ഒക്കെ തെറ്റിപ്പിടിച്ച വാഹനങ്ങൾ ഇതുപോലെ ചെയ്യുന്നുണ്ട്. പുറമെ ഇപ്പോൾ പലരും എന്നെ വിളിച്ച് എന്നോട് പോലും പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇന്ന വാഹനം ഒന്ന് വിറ്റ് തരാമോ, പെട്ടെന്ന് ഞങ്ങൾക്ക് ഒന്ന് സെയിലാക്കി തരാമോ എന്നുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം കൊടുക്കണം, കുറച്ച് ക്യാഷിനൊക്കെ അർജന്റാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ശ്രീരാം ഓട്ടോമാളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും. അതിനിപ്പോൾ ഇവിടുത്തെ ഒരു എക്സിക്യൂട്ടീവിൻ്റെ നമ്പറാണ് പിന്നെ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തെ വിളിച്ചാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. സനീഷ് എന്നാണ് പേര്. അവനെ വിളിച്ച് കഴിഞ്ഞാൽ അവൻ ഫുൾ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു. നിങ്ങളുടെ വണ്ടി അവിടെ നിർത്തി കൊടുക്കുന്നതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചാർജ് ഒന്നുമില്ല. പക്ഷെ അത് വാഹനം വിറ്റ് കഴിഞ്ഞാൽ ചെറിയൊരു പെർസെൻറ്റേജ് അവർക്ക് കമ്മീഷൻ ഉണ്ട്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹം നിങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അവിടെ ഡയറക്റ്റ് പോയാലും മതി, നിങ്ങൾക്ക് വണ്ടി ഇതുപോലെ പാർക്കാൻ സെയിൽ പോലെ അവിടെ നിർത്തി കൊടുത്ത് സെയിൽ ഒറ്റ കാര്യത്തിലെ ഗ്യാരണ്ടി കിട്ടും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും പക്കായിട്ട് നിങ്ങളുടെ വാഹനത്തിന് ഗ്യാരണ്ടി തരുന്നതായിരിക്കും. യാതൊരു വശാലും വണ്ടി അവിടെ നിന്ന് പുറത്തേക്ക് ആരും യൂസ് ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും കൊണ്ടുപോകില്ല. അതുപോലെ തന്നെ പേപ്പർ ഡോക്യുമെന്റ്സ് കാര്യങ്ങളെല്ലാം മാറുന്ന എല്ലാം അവർ അറേഞ്ച് ചെയ്ത് തരും. ഒന്നിനും നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും വരാതെ
ഡീലിംഗ്സ് വളരെയധികം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നടത്താൻ ഇവിടെ ഞാനിതിനു മുമ്പ് അവിടെ ഒരു വണ്ടി കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരെ ബന്ധപ്പെടാം, യാതൊരു ഇതില്ല. ഇനി ബൈ ചാൻസ് നിങ്ങൾക്ക് അങ്ങനെ വെക്കേണ്ട, ഇടയിൽ വെച്ച് നിങ്ങൾക്ക് അങ്ങനെ വെക്കേണ്ടെന്ന് തോന്നിയാലും നിങ്ങൾക്ക് അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ എടുക്കുന്നതിനും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾ വാഹനങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഏത് വണ്ടിയാണോ വേണ്ടത് നോക്കി നിങ്ങൾ എന്തായാലും ഞാൻ ഗ്യാരണ്ടി തരാം, മാർക്കറ്റ് വിലയിലും കുറഞ്ഞ വിലക്കാണ് ഇവിടെ വാഹനങ്ങൾ ഇപ്പൊ ലേലത്തിൽ കിടക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ എല്ലാത്തരം വാഹനങ്ങളും ഉണ്ട്, ആൾട്ടോയും സ്വിഫ്റ്റ് വാഗനർ i10 i20 സാൻഡ്രോ ഇനോവ XUV500 ഫോർഡ് എൻഡോവർ അങ്ങനെ എല്ലാത്തരം വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിന്റെയും പെട്രോളും ഡീസലൊക്കെ വേരിയന്റുകൾ അവിടെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. സ്വിഫ്റ്റിന്റെ ഒക്കെ പല തരത്തിലുള്ള വേരിയന്റുകൾ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ ചെറുവണ്ടികളാണെങ്കിലും തന്നെ ആൾട്ടോ നാനോ കാർ എല്ലാം കിടക്കുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിക് കാർ ഞാൻ അവിടെ ഇടയിൽ കണ്ടിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ നിങ്ങൾ കണ്ടില്ല, നല്ലൊരു നേരം തന്നെ കൊമേഴ്ഷ്യൽ വാഹനങ്ങളുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഈ ലോക്ക്ഡൌണൊക്കെ ആയിട്ട് പലരും സ്വന്തമായിട്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി. എന്നോട് എപ്പോഴും ചോദിക്കാറുള്ളത് കൂടി കിട്ടിയ വണ്ടികളത് പ്രത്യേകിച്ച് ദോസ്തു ഇതിന്റെയൊക്കെ കൂടുതൽ വണ്ടികൾ ഉണ്ടോന്നല്ല. അതായത് പല ഓരോ പിക്കപ്പുകളൊക്കെ നിങ്ങൾ കണ്ടില്ല, പല ഇതിലില്ല, അതായത് പല ഇയറുകളിലുള്ള വാഹനങ്ങൾ അതിൽ കിടക്കുന്നുണ്ട്. നിസാന്റെ വണ്ടി ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് മഹേന്ദ്ര നിസാൻ അതിൽ കിടപ്പുണ്ട്, ടിപ്പർ ഉണ്ട്. അപ്പൊ നിങ്ങൾ അവരായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ നാളെ അപ്പൊ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാക്സിമം പേര് നാളെ പോയിട്ട് ലേലത്തിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് മാക്സിമം കുറഞ്ഞ വിലയിൽ തന്നെ വാഹനങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അവിടെ പോയി നിങ്ങൾ ലേലത്തിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ വില കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെടാം. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ച നമ്പറിൽ, സനീഷിന്റെ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. എന്തെങ്കിലും ലേലത്തെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലും ഒന്ന് വിളിച്ചാൽ അവർ അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തു. പിന്നെ അവിടേക്ക് എത്താൻ ചിലപ്പോൾ ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ചിലപ്പോൾ അങ്ങോട്ട് എത്താൻ ലൊക്കേഷൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വരുമ്പോ അങ്കമാലി അടുത്ത് കറുകുറ്റി എന്ന് പറയും, കറുകുറ്റി അട്ലക് കൺവെൻഷൻ സെന്റർ ഉണ്ട്. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് പോകുന്ന റോഡ് നേരെ പോയിട്ടാണ്. പുറമെ ഞാൻ അവിടുത്തെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഈ ഇതിന്റെ വീഡിയോയുടെ താഴെ ലിങ്ക് ഇട്ട് തരാം. നിങ്ങൾ അതിൽ കയറി നിങ്ങൾക്ക് അവിടെ എത്താവുന്നതാണ്. അപ്പൊ രാവിലെ 10 മണിക്ക് മുമ്പ് അവിടെ എത്തുക, മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയില് നമുക്ക് വീണ്ടും കാണാം.